കൃതാർത്ഥത. കവി, ഗാനരചയിതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കൈരളിയുടെ അഭിമാനമായ ശ്രീകുമാരൻ തമ്പിയുടെ സുന്ദരമായ ഒരു കവിത ഡോക്ടർ ലക്ഷ്മിദാസ് അതിസുന്ദരമായി ആലപിക്കുന്നു. ഒരു സ്വപ്നത്തിൻ മലർച്ചുണ്ടുമായൊട്ടിച്ചേർന്നു പിരിയാനറിയാതെന്നാത്മാവു നോവേൽക്കവേ, രാവുകൾ മാത്രം ജയം നേടുമീ നിശാഗന്ധിക്കാവിൽ എൻ വെൺമാടത്തിൽ വന്നു മുട്ടിയതാരോ. വീണയും പാട്ടും ബ്രഷും ചിത്രവും തബലയും താളവുമില്ലാത്തൊരീ മൂകതയുടെ ഹൃത്തിൽ, വേദനയുടെ വേദപാഠശാലയിൽ ശബ്ദവേദി തന്നുടമ പോൽ വന്നു നിൽക്കുവതാരോ. അനുഭൂതികളടർന്നൂറിയ ദുഃഖത്തിൻ്റെ ചുടുചോരയാൽ നനവാർന്ന കണ്ണുകളോട് ഞാൻ ഉണർന്നപ്പോൾ കേട്ടു പൊൻചിലങ്കകൾ നീങ്ങും താളങ്ങൾ, സത്യത്തിൻ്റെ കിങ്ങിണിക്കിലുക്കങ്ങൾ. ഈ വിജനമാം വനഭൂവിലെങ്ങനെ രാഗമാകെ ഉൾക്കൊള്ളും ഗാനവീചികളൊതുങ്ങുന്നു. ഈ ഇരുൾക്കാടിനുള്ളിലെങ്ങനെ അനന്തതമായ നെയ്യുന്നു സ്വർണനാദങ്ങൾ ഉണർത്തുന്നു. ഞാനടുക്കുമ്പോൾ അകലുന്നു നീ, നിന്നെ കാണാനാവുകില്ലെന്നോ നീ അങ്ങൻ നിശാതിഥി ദേവി. അവ്യക്തമെന്നാൽ വ്യക്തം ശക്തി നീ, ഞാനോ കാലമുർവിയിൽ ഉപേക്ഷിച്ച കണ്ണുനീർക്കണം മാത്രം. ഏഴിലം പാലച്ചോട്ടിലോമനെ നിൻ നഗ്നമാം കാലടി കണ്ടു, മണ്ണിലിഴയും മുടിത്തുമ്പും ഇല്ല തമ്പുരുവില്ല നൃത്തമാടുവാൻ ചിലമ്പില്ല ഗാനവും. നീ എന്തിങ്ങനെയിരിക്കുന്നു? ആ കടക്കണ്ണിൽ കണ്ടേൻ ഞാൻ ഉറങ്ങിയ കാലമൊക്കെയും, ഞാൻ കൈവിട്ട കലയും കരുണയും. എൻ ഹൃദയത്തിന്നിരുൾ താരയിലേതോ മിഥ്യാസങ്കൽപ്പജാലങ്ങളാൽ ഞാൻ തീർത്ത വെൺമാടത്തിൽ ഉജ്ജ്വലദാഹാർത്തിയാം നിദ്രതൻ മടിയിലെൻ സർഗചേതന വാടി വീണു വിസ്മൃതി പുൽകെ. ഈ നിശയുടെ നെടുവീർപ്പിലും വെളിച്ചത്തിൻ ഗാനവും നിലാവുമായി വന്നു നീ കൃതാർത്ഥതേ. രാഗവും സ്വരങ്ങളും വേണ്ടെനിക്ക്, രാഗവും സ്വരങ്ങളും വേണ്ടെനിക്കൻ ജീവന്റെ ജീവനേ. നീ നൽകുമീ നിർവൃതി മാത്രം.